Hello, welcome to my channel Speakeasy Spoken English Training Tutorial. Spoken Englishന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷിന്റെ ഒരുപാട് ആശയങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി. അതനുസരിച്ച് ഇന്നത്തെ ലെസൺ നമ്പർ 1-ൽ ഇംഗ്ലീഷ് ആശയങ്ങളെക്കുറിച്ചാണ് ഞാൻ പഠിക്കുന്നത്. ഇവിടെ 5 ആശയങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തേതായി will have to, 2 had to, 3 have to, 4 I shall, 5 may I. ഇവിടെ 5 ആശയങ്ങൾ മാത്രമാണ് തന്നിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആശയങ്ങൾ ഇംഗ്ലീഷിനകത്തുണ്ട്. അത് അടുത്ത ക്ലാസ്സുകളിലായി നമുക്ക് പഠിക്കാം. ഓക്കെ, ഇവിടെ ഒന്നാമത്തെ ആശയം എടുത്തു നോക്കാം. will have to. will have to എന്നതിൻ്റെ ആശയം ചെയ്യേണ്ടി വരും എന്ന ആശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫോർ എക്സാമ്പിളായി ഐ വിൽ ഹാവ് ടു ഗോ, എനിക്ക് പോകേണ്ടി വരും. ഐ വിൽ ഹാവ് ടു ഈറ്റ്, എനിക്ക് തിന്നേണ്ടി വരും. ഐ വിൽ ഹാവ് ടു ഡു, എനിക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ വിൽ ഹാവ് ടു ചേർത്ത് ചെയ്യേണ്ടി വരും എന്ന ആശയത്തോട് സൂചിപ്പിച്ചുകൊണ്ടുള്ള വാക്കുകൾ നിർമ്മിക്കുക. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റൊരാളുമായി സംസാരിക്കുന്ന സമയത്ത് എവിടെയെല്ലാം ചെയ്യേണ്ടി വരും എന്ന ആശയം വരുന്നുണ്ടോ അവിടെയെല്ലാം ഇംഗ്ലീഷിൽ വിൽ ഹാവ് ടു ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടി വരും എന്ന ആശയത്തെ സൂചിപ്പിക്കുന്ന ഒരുപാട് വാക്കുകൾ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നതാണ്. ഫോർ എക്സാമ്പിളായി ഐ വിൽ ഹാവ് ടു റൈറ്റ് എ ലെറ്റർ, എനിക്കൊരു ലെറ്റർ എഴുതേണ്ടതുണ്ടായിരുന്നു. ഐ വിൽ ഹാവ് ടു വാഷ് എ ലോട്ട്, എനിക്ക് ഒരുപാട് അലക്കേണ്ടതുണ്ടായിരുന്നു. ഐ വിൽ ഹാവ് ടു ഡ്രിങ്ക്, എനിക്ക് കുടിക്കേണ്ടതുണ്ടായിരുന്നു. ഐ വിൽ ഹാവ് ടു സ്ലീപ്പ്, എനിക്ക് ഉറങ്ങേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ വിൽ ഹാവ് ടു ചേർത്ത് ഒരുപാട് വാക്കുകൾ പറഞ്ഞു പഠിക്കുക. എന്നാൽ നിങ്ങൾ ഡെഫിനിറ്റ്ലി 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും താഴെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. എന്നാൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇംഗ്ലീഷിൻ്റെ മറ്റു ആശയങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണും വരെ നന്ദി, ശുഭദിനം.